പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2021 ഡിസംബർ മാസം 19-ാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവ് സർവശക്തനായ നമ്മുടെ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സാവകാശത്തിനായിട്ട് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാൻ നമ്മുടെ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെ 9-ാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ കർത്താവ് നമ്മളെ കൈപിടിച്ച് കൊണ്ടുവന്നതോർത്ത് നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തോത്രം ചെയ്യാൻ കൈകളൊക്കെ ഉയർത്തി പിടിച്ചിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാണ്ട്, സ്തോത്രമപ്പാ, സ്തോത്രമപ്പാ, സ്തോത്രം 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 സ്തോത്രമപ്പാ, സ്തോത്രമപ്പാ, സ്തോത്രം സ്തോത്രം സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മളെ കാത്തുപരിപാലിച്ച നമ്മുടെ കർത്താവിന് നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തോത്രം പറയാം. സ്തോത്രം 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 സ്തോത്രമപ്പാ, സ്തോത്രം. നമ്മുടെ യാത്രയിൽ കൂടെ ഇരുന്നു, ആവശ്യങ്ങളിൽ കൂടെ ഇരുന്നു, എല്ലായിടങ്ങളിലും കർത്താവിൻ്റെ സാന്നിധ്യം തന്ന് നമ്മളെ അനുഗ്രഹിച്ച കർത്താവിന് നന്ദിയോടെ സ്തോത്രം പറഞ്ഞാട്ട്, സ്തോത്രമപ്പാ, സ്തോത്രം സ്തോത്രം സ്തോത്രം. കഴിഞ്ഞ രാത്രി നല്ല ഉറക്കം തന്ന കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട്. കഴിഞ്ഞ രാത്രിയിലത്തെ നമ്മുടെ മീറ്റിങ്ങിനെ അനുഗ്രഹമാക്കി തീർത്ത കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട്. അമ്മയൻ നല്ല ഉറക്കം തന്ന്, സ്വസ്ഥമായി ഉറങ്ങുവാൻ, ആരോഗ്യത്തോടെ ഉണരുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായിട്ട് സ്തോത്രം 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 സ്തോത്രം. കർത്താവ്, ഈ പ്രഭാത് ഞങ്ങളെ ഉണർത്തിയ കൃപകൾക്കായി സ്തോത്രം. ഞങ്ങൾ ഉണർന്നതല്ല, അങ്ങ് ഞങ്ങളെ ഉണർത്തിയതാകിയാൽ സ്തോത്രം. ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന അങ്ങയുടെ വിശ്വസ്തതയോർത്ത് സ്തോത്രം. ആമേൻ. താങ്ക് യു ലോർഡ്, താങ്ക് യു ലോർഡ്. ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം പറഞ്ഞു. ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന അങ്ങയുടെ കൃപകളെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം പറയുന്നു. അതുകൂടാതെ ഈ പകൽക്കാലം ജയത്തോടെ നടത്തുന്ന, ആമേൻ ആമേൻ, കർത്താവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന നമ്മുടെ കർത്താവിന് നന്ദി പറഞ്ഞാട്ട്, നന്ദി പറഞ്ഞു. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തോത്രം പറഞ്ഞു, കരങ്ങൾ ഉയർത്തി സ്തോത്രം പറഞ്ഞു. സങ്കീർത്തനക്കാരൻ 89-ാം സങ്കീർത്തനം പറയാം, കർത്താവിൻ്റെ കൃപകളെക്കുറിച്ച് ഞാൻ എന്തേക്കും പാടും, തലമുറ തലമുറയോളം എൻ്റെ വായിക്കൊണ്ട് അങ്ങയുടെ വിശ്വസ്തതയെ അറിയിക്കും. അപ്പോൾ കർത്താവിൻ്റെ കൃപകൾ, എന്നോടുള്ള ദൈവത്തിൻ്റെ കൃപയെക്കുറിച്ച് ഞാൻ പാടും, ഞാൻ മറ്റുള്ളവരോട് പറയും, എൻ്റെ കർത്താവ് എന്നോട് കാണിച്ച ആ മഹാകരുണ, എൻ്റെ മേൽ പകർന്ന ആ വലിയ കൃപയെക്കുറിച്ച് ഞാൻ പറയും. തലമുറ തലമുറയോളം ഞാൻ എന്നാ ചെയ്യും, എൻ്റെ കർത്താവ് എൻ്റെ വായി കൊണ്ട് എൻ്റെ കർത്താവിൻ്റെ വിശ്വസ്തതയെ അറിയിക്കും. അപ്പോൾ ഇത് നമ്മുടെ ജോലിയാണ് പ്രിയപ്പെട്ടവർ. കർത്താവ് ചെയ്ത കർത്താവിൻ്റെ കൃപകളെക്കുറിച്ച് എന്നാ ചെയ്യണം, പാടണം, മഹത്വപ്പെടുത്തണം, കർത്താവ് ചെയ്തതോർത്ത് ആരാധിക്കണം. കർത്താവിന് നമ്മളോടുള്ള വിശ്വസ്തതയെക്കുറിച്ച് നമ്മൾ തലമുറ തലമുറയോളം അവൻ്റെ വിശ്വസ്തതയെ അറിയിക്കണം. 5-ാമത്തെ വാക്യം പറയാം, കർത്താവേ സ്വർഗം അങ്ങയുടെ അത്ഭുതങ്ങളെയും വിശുദ്ധന്മാരുടെ സഭയിൽ അങ്ങയുടെ അങ്ങയുടെ സ്തുതിയും അങ്ങയുടെ വിശ്വസ്തതയും സ്തുതിക്കും. സ്വർഗത്തിൽ കർത്താവിന് സദൃശനായൻ ആർ? ദേവപുത്രന്മാരിൽ കർത്താവിന് തുല്യനായവൻ ആർ? അങ്ങനെ മറ്റാരുമില്ല. ആ നല്ല കർത്താവിന് കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം പറഞ്ഞാട്ട്, സന്തോഷത്തോടെ സ്തോത്രം പറഞ്ഞാട്ട്. നമുക്ക് അങ്ങനെ ഒരു അവസരം കർത്താവ് തന്നിരിക്കുമ്പോൾ ആനന്ദത്തോടെ കർത്താവിന് സ്തോത്രം പറയാം. ഈ 9-ാമത്തെ ദിവസം, ഈ കർത്തൃ ദിവസം പ്രഭാതത്തിൽ സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകും, ഞങ്ങളുടെ സ്വർഗീയ പിതാവെ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ ഞങ്ങളെ കാത്തുപാലിച്ച കൃപകൾക്കായിട്ട് ഒരിക്കലൂടെ സ്തോത്രം സ്തോത്രം സ്തോത്രമപ്പാ. രാത്രി എന്താ നല്ല ഉറക്കത്തിനായിട്ട് സ്തോത്രം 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 സ്തോത്രമപ്പാ. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയ കൃപകൾക്കായി സ്തോത്രം സ്തോത്രം സ്തോത്രമപ്പാ. ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന കൃപകളെ ഓർത്ത് സ്തോത്രം സ്തോത്രം സ്തോത്രമപ്പാ. നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദിയോടെ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തെ ഞങ്ങൾ ഉയർത്തുന്നു, ആ നാമം സകല നാമത്തിലും മേലായ നാമം. അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങ് പരിശുദ്ധൻ, അങ്ങ് പരിശുദ്ധൻ, അങ്ങേ പോലെ മറ്റാരുമില്ല. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളവരെ അനുഗ്രഹിക്കുന്നു. കർത്താവ് തൻ്റെ മക്കളുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്നു, തൻ്റെ മക്കളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, അവരുടെ ജോലിസ്ഥലങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവ് അവരുടെ ശരീരത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, അവരിടപെടുന്ന എല്ലായിടത്തും തൻ്റെ കുഞ്ഞുങ്ങളൊരു അനുഗ്രഹം മാറിയും. ഇവർ ക്രിസ്തു യേശുവിനാൽ വിളിക്കപ്പെട്ടവരെന്ന് സകല ജാതികളും കാണത്തക്ക വിധത്തിൽ അങ്ങയുടെ മഹത്വം തൻ്റെ മക്കളുടെ മേൽ വെളിപ്പെടുന്ന കൃപകൾക്കായി സ്തോത്രം. കർത്താവ് അങ്ങയാൽ അനുഗ്രഹിക്കപ്പെട്ടവർ സകലരും പറയത്തക്ക വിധത്തിൽ നന്മയ്ക്കായുള്ള അടയാളം അങ്ങ് കൊടുത്ത് അനുഗ്രഹിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി തൻ്റെ മക്കളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതോർത്ത് അങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവ്. രോഗികളായിരിക്കുന്നവർ ഈ പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കാലത്തെഴുന്നേൽക്കുമ്പോൾ അമ്മൻ കാലിൻ്റെ മുട്ടുകൾക്ക് വേദനയാൽ ഭാരപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് വലത്തെ മുട്ടിൻ്റെ അകത്തെ സൈഡിൽ അമ്മൻ നീരോടുകൂടെ വേദന അനുഭവപ്പെടുന്നു. ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകണം, സൗഖ്യമാകാൻ കൽപ്പിക്കുക. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ തീമാനങ്ങളും മാറട്ടെ, എല്ലാ നീർക്കെട്ടുകളും മാറട്ടെ, എല്ലാ ആർത്രൈറ്റിസിൻ്റെ അസ്വസ്ഥതകളും യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ.
ആമേൻ. കർത്താവിൻ്റെ പൂർണ്ണ സ്വസ്ഥതയും സൗഖ്യവും തൻ്റെ മക്കളുടെ മേൽ വെളിപ്പെട്ടിരിക്കാൻ സ്തോത്രം. അതുപോലെ തന്നെ കർത്താവെ, തലവേദനയാൽ ഭാരപ്പെടുന്നവർ ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അടിക്കടി ഉണ്ടാകുന്ന മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്ന് പ്രഭാതത്തിൽ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. വെരിക്കോസ്വീൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതുപോലെ കർത്താവെ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ ഈ December 30 മുമ്പ് കർത്താവ് കൊടുക്കുന്ന ജോലി ഓർത്ത് സ്തോത്രം. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് കർത്താവ് വിടുവിക്കുന്നത് ഓർത്ത് സ്തോത്രം. കർത്താവെ, സൂപ്പർനാച്ചുറൽ ഫേവർ യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെളിപ്പെടട്ടെ. വിധവയുടെ എണ്ണ വർദ്ധിച്ചു വന്നതുപോലെ തൻ്റെ മക്കൾക്ക് വേണ്ടി ചില വർദ്ധനവ് യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. കർത്താവെ, ഈ മാസം തീരുന്നതിന് മുമ്പ് അല്ല, 2021 തീരുന്നതിന് മുമ്പ് തന്നെ ചില മിറക്കിൾസ് യേശുവിൻ്റെ നാമത്തിൽ സാമ്പത്തിക വിഷയങ്ങളുടെ മേൽ, ജോലി വിഷയങ്ങളുടെ മേൽ, തൻ്റെ മക്കളുടെ മേൽ സംഭവിക്കുന്നത് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവെ, മറ്റു ഭാരത്താൽ പ്രയാസത്താൽ കഴിയുന്നവരുണ്ടല്ലോ, അവരെയൊക്കെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങ് ആരിലും ഉന്നതനും അങ്ങ് വിശ്വസ്തനും അങ്ങ് വാക്കുമാറാത്തവനും ആകിയാൽ സ്തോത്രം. കർത്താവെ, നന്ദിയോടെ ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു. ഇന്ന് കർത്തൃദിവസമാണ്. ലോകമെമ്പാടും ആരാധന നടക്കുമ്പോൾ ഞങ്ങൾ ആരാധന ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുക. കർത്താവെ, എല്ലാ കർത്തൃദാസന്മാരെയും കർത്താവ് ഉപയോഗിക്കണമേ. എല്ലായിടത്തും മൂല്യം മഹത്വം വ്യാപരിക്കണമേ. കർത്താവെ, ആരാധന ഉയരട്ടെ, ദൈവശക്തി വ്യാപരിക്കട്ടെ, ജനം വിടുവിക്കപ്പെടട്ടെ. കർത്താവിൽ അവർ ഉറയ്ക്കുവാൻ ഇടവരണം. അതുപോലെ കർത്താവെ, ഇന്ന് 9th ദിവസമാണല്ലോ, പ്രാർത്ഥനയോടും ഉപവാസത്തോടും ആയിരിക്കുന്നു അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്ന കർത്താവ്, ഈ പകൽക്കാലം അങ്ങവരെ ബലപ്പെടുത്തണമേ. അങ്ങയുടെ സന്നിധിയിൽ ഇരിക്കുവാൻ, ദൈവോചനം വായിക്കുവാൻ, പ്രാർത്ഥിക്കുവാനുള്ള കൃപ കർത്താവ് കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വൈകിട്ടത്തെ മീറ്റിങ്ങിനെ ഏറ്റവും അനുഗ്രഹമാക്കി തരും. കഴിഞ്ഞ 8 അധികം അനുഗ്രഹം 9th കർത്താവ് തരുന്നതോർത്ത് ഞങ്ങൾ സ്തോത്രം പറയുന്നു. പ്രാർത്ഥന കേട്ട കൃപകൾക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ കൃപയും ദൈവിക സമാധാനവും കൊണ്ട് കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 9:30 നമ്മുടെ 9th മീറ്റിംഗ് നടക്കുന്നത്. പങ്കെടുക്കാൻ മറക്കരുത്, തക്ക സമയത്ത് ജോയിൻ ചെയ്യണം. പകൽക്കാലം ബൈബിൾ റീഡിംഗ് പോർഷൻ ഇതാണ്. മർക്കോസിൻ്റെ സുവിശേഷം 10-13, അപ്പോസ്തലപ്രതി 11-12, ഗലേഷ്യൻസ് ചാപ്റ്റർ 1-6 ആൻഡ് വെളിപ്പാട് 9th ഇന്ന് വായിക്കേണ്ടത്. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് ഇന്ന് പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ കൂടെ ഇരിക്കണം, കൂട്ടായ്മ ബന്ധത്തിലായിരിക്കണം. അമീൻ. ഇടപെടാതെ പ്രാർത്ഥിപ്പിക്കുന്നല്ലേ കർത്താവ് പറഞ്ഞു. അപ്പോൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കണം. 3rd കാര്യം, മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് വേണം പങ്കെടുക്കാൻ. കഴിവതും ആ കൃത്യസമയത്ത് ജോയിൻ ചെയ്യണം. ഈ ഇടയ്ക്ക് കയറുവാൻ ശ്രമിക്കാതെ ആരംഭം മുതൽ, ഇനിയും ഈ വർഷം കുറച്ച് ദിവസങ്ങളിലൂടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ ഈ ഉള്ള ദിവസങ്ങൾ കർത്താവിനോട് കൂടെ ഇരുന്ന് കൃപ പ്രാപിച്ച്, ബലം പ്രാപിച്ച്, ശക്തി പ്രാപിച്ച് പുറത്തു വരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. സ്തോത്രം. പ്രാർത്ഥിക്കണം കേട്ടോ, മറക്കല്ല. ഒന്ന് യോഹന്നാൻ്റെ ലേഖനം 3rd 1 ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത്. ഒന്ന് യോഹന്നാൻ 3rd 1 ധ്യാനിക്കുക എന്ന പദം ഈ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചിരുന്നു. എന്തുവാണ് ധ്യാനിക്കുക? നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ കേൾക്കുന്ന വചനം വീണ്ടും സംസാരിക്കുകയും അത് നമ്മുടെ വായിക്കൊണ്ട് തുറന്ന് പറയുകയും ചെയ്യണം. അമേൻ. ധ്യാനത്തിങ്കിലാണ് തീ കത്തുന്നത്. അവ ഇത് പറഞ്ഞു, ഞാൻ ധ്യാനിച്ചപ്പോൾ ധ്യാനത്തിങ്കിൽ തീ കത്തി, അപ്പോൾ ഞാൻ വാ തുറന്ന് സംസാരിച്ചു. അമേൻ. അല്ലെങ്കിൽ ഒരു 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 ഈ പശുവൊക്കെ ആയവറക്കുന്നത് പോലെ ഈ കേൾക്കുന്ന വചനം പല പ്രാവശ്യം കേൾക്കുകയും അത് വീണ്ടും നമ്മളോട് സംസാരിക്കുകയും ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. 1 John 3:1 കാൺമീൻ, ബിഹോൾഡ്, നോക്കുവീൻ, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്ക്, നിങ്ങൾ മനസ്സിലാക്ക് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നാം ദൈവ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നമ്മൾ എന്ന് വിളിക്കപ്പെടുവാൻ, ദാസന്മാർ എന്ന് വിളിക്കപ്പെടുവാനല്ല, അല്ലെങ്കിൽ ഭക്തജനം എന്ന് വിളിക്കപ്പെടുവാനല്ല, പിന്നെയോ ദൈവ മക്കൾ എന്ന് വിളിക്കപ്പെടുവാനാണ് പിതാവ് നമ്മളോടുള്ള സ്നേഹം വെളിപ്പെടുത്തിയത്. അമീൻ. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അമീൻ എന്താകാം എന്നുള്ള അധികാരമാണ് കൊടുത്തത്. ദൈവ മക്കളാകുവാനുള്ള അധികാരമാണ് പരിശുദ്ധാത്മാവ് കൊടുത്തത്. മറ്റൊരു അധികാരവുമല്ല കൊടുത്തത്, ദൈവത്തിൻ്റെ മക്കളാകുവാനുള്ള അധികാരമാണ് അവൻ തിരുവചനത്തിലൂടെ നമ്മൾ വായിക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നു. അപ്പോൾ ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ വീണ്ടും ഓർപ്പിക്കുക, ഇതിൻ്റെ പിൻപിലുള്ള കാരണം നമ്മുടെ പ്രവൃത്തിയല്ല, നമ്മുടെ എന്തെങ്കിലും ചെയ്തികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താലല്ല, പിന്നെയോ നമ്മളോട് തോന്നിയ മഹാസ്നേഹമാണ് നമ്മളെ ദൈവ മക്കളാക്കുവാൻ പിതാവ് ഇടവരുത്തിയത്. അപ്പം ഇന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടതും ധ്യാനിക്കേണ്ടതുമായ കാര്യം, ഞാൻ ദൈവ പൈതലാണ്, എൻ്റെ പ്രവൃത്തിയാലല്ല, എൻ്റെ കഴിവിനാലല്ല, എന്നോടുള്ള സ്നേഹത്തിൽ എനിക്ക് ദൈവ മകൻ അല്ലെങ്കിൽ ദൈവ മക്കൾ എന്ന പദവി സ്വർഗത്തിലെ എൻ്റെ പിതാവ് തന്നു. അതോർത്തൊന്ന് സ്തോത്രം പറയണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, അവൻ നിങ്ങൾ ജീവിക്കുമ്പോൾ, ഞാൻ നമുക്ക് ആ ഒരു വലിയ കോൺഫിഡൻസ് ജീവിക്കണം. ഞാൻ സാധാരണ വ്യക്തിയല്ല, ഞാൻ ദൈവ പൈതലാണ്, ഞാൻ ദൈവ മകനാണ്, ഞാൻ ദൈവ മകളാണ്. സ്വർഗത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം എനിക്ക് അവകാശപ്പെട്ടത്.
ഞാൻ യേശു ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശിയാണ്. യേശു ക്രിസ്തുവിനോടുകൂടെ എനിക്ക് കൂട്ടവകാശം പിതാവ് സൗജന്യമായി തന്നത്. എന്നെ തെരഞ്ഞെടുത്ത് ഞാൻ തിരഞ്ഞെടുത്തല്ല, എന്നെ തിരഞ്ഞെടുത്ത മകനാക്കാൻ, എന്നെ തിരഞ്ഞെടുത്ത മകളാക്കുവാൻ, ആ ഒരു ബോധ്യത്തോടെ ഇന്ന് നിങ്ങൾ ഭൂമിയിൽ ജീവിക്കണം. ഈ ഭൂമിയിൽ ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെ നിൽക്കുമ്പോഴും നമ്മുടെ അഭിമാനത്തോടെ പറയും, ദോ അതെൻ്റെ മോന, അതെൻ്റെ മകള എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ നോക്കി ആമേൻ പറയുന്നൊരു പദമുണ്ട്, ദാ അതെൻ്റെ മകനാണ്, അതെൻ്റെ മകളാണ്. ആ പദം എപ്പോൾ ആവശ്യം വന്നാലും കർത്താവ് ഉപയോഗിക്കും. ഏത് പ്രതിസന്ധി നടുവിലും പറയും, ദേ അതെൻ്റെ മകനാണ്, അല്ലെങ്കിൽ അതെൻ്റെ മകളാണ് എന്ന് പറയും. യാക്കോബിനെ നോക്കിയിട്ട് പറഞ്ഞു, ലാബാനോട് പറഞ്ഞു, എൻ്റെ ദാസനോട് ഗുണമാകട്ടെ ദോഷമാകട്ടെ നീ ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ദാസനോട് പറഞ്ഞെങ്കിൽ എന്നെ നിങ്ങളെ നോക്കി കർത്താവ് പറയേണ്ടവരോട് പറയും. ആമേൻ. കർത്താവ് നോക്കേണ്ടത് നോക്കിക്കൊണ്ട് നിൽക്കും. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നാം ദൈവത്തിൻ്റെ മക്കളാകുന്നു. നമ്മുടെ കഴിവിനാലല്ല, നമ്മുടെ പ്രാപ്തിയാലല്ല, നമ്മുടെ ചെയ്തികളല്ല, ദൈവത്തിന് നമ്മളോട് സ്നേഹമാണ്. അതാ റോമാലേഖനം 5 പറഞ്ഞു, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. ഹല്ലേലൂയ. ഞാൻ അഭക്തനായിരുന്നു, ഞാൻ യോഗ്യതയില്ലാത്തവനായിരുന്നു, ഞാൻ പാപിയായിരിക്കുമ്പോൾ തന്നെ എനിക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു. ആ 8 വാക്യം പറയും, ക്രിസ്തുവോ ഞാൻ പാപിയായിരിക്കുമ്പോൾ തന്നെ എനിക്ക് വേണ്ടി മരിക്കുക, ദൈവം എന്നോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. എന്നോടുള്ള എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തെ എന്ത് ചെയ്തു? പ്രദർശിപ്പിച്ചു കാണിച്ചു. പറഞ്ഞു, ഇതാ എനിക്ക് നിന്നോടുള്ള സ്നേഹം, കാരണം നീ പാപിയായിരിക്കുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു? ഞാൻ നിനക്ക് വേണ്ടി മരിച്ചു. 9 വാക്യം പറയാം, യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം ക്രിസ്തുവിൽ എത്ര അധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. വരാനുള്ള കോപത്തിൽ നിന്ന് മകൻ അല്ലെങ്കിൽ മകൾ എന്ന പദവിയിൽ ഞാൻ രക്ഷപ്രാപിക്കും. 10 വാക്യം പറയുക, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി തൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം. അപ്പോൾ ഞാൻ ശത്രുവായിരിക്കുമ്പോൾ, പാപിയായിരിക്കുമ്പോൾ തന്നെ എന്നെ സ്നേഹിച്ച് തൻ്റെ പുത്രൻ്റെ മരണത്താൽ തന്നോട് നിരപ്പിച്ചു എങ്കിൽ ഇന്ന് പുത്രനായ ശേഷം എൻ്റെ ജീവിതം എത്ര ശ്രേഷ്ഠമായിരിക്കും. അതാണ് പറയുന്നത്, വാഴുക. ഈ ഭൂമിയിൽ ദൈവ പൈതൽ എന്ന നിലയിൽ, മകൻ എന്ന അല്ലെങ്കിൽ മകൾ എന്ന നിലയിൽ ഓരോ ദൈവ പൈതലും ഈ ഭൂമിയിൽ വാഴുവാനാണ് വിളിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ദൈവ പൈതൽ എന്ന വാക്ക് മെഡിറ്റേറ്റ് ചെയ്യണം. അവൻ യോഹന്നാൻ ലേഖനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അവിടെ പറയാം, നമുക്ക് എത്ര വലിയ സ്നേഹം നൽകി, നാം അങ്ങനെ തന്നെ നാം ആകുന്നു. നോ ഡൗട്ട്, അങ്ങനെ തന്നെ നാം ആകുന്നു. ദേർ ഇസ് നോ ഡൗട്ട്. ഞാൻ എന്താകുന്നു? ഞാൻ ദൈവ മകനാകുന്നു, ഞാൻ ദൈവ മകളാകുന്നു. അതിനകത്ത് യാതൊരു സംശയവുമില്ല, അങ്ങനെ തന്നെ ഞാൻ ആകുന്നു. ലോകത്തിന് ഒരു പക്ഷേ കർത്താവിനെ അറിയാത്തതുകൊണ്ട് നമ്മൾ ദൈവമക്കളാണെന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പക്ഷേ ലോകം അവനെ അറിയാകിയാൽ നിങ്ങളെയും അറിയുന്നില്ല, നോ പ്രോബ്ലം. പക്ഷേ കൺവീൻ, ബിഹോൾഡ്, നോക്കുവീൻ, മനസ്സിലാക്കുവീൻ, ആമേൻ എന്ന് ദൈവമകൻ അല്ലെങ്കിൽ ദൈവമകൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവിന് എന്നോട് കൃപ തോന്നി, എന്നെ സ്നേഹിച്ചു, തൻ്റെ പുത്രനെ തന്ന് എൻ്റെ മകനാക്കി, എന്നെ മകളാക്കി തീർത്തു. ഇന്ന് ഞാൻ മകനാകുന്നു. 2021 ഡിസംബർ മാസം 19 പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ 9 ദിവസം അടിവരയിട്ട് പരിശുദ്ധാത്മാവ് പറയുക, ഞാനും നിങ്ങളും അവൻ്റെ മക്കളാകുന്നു, മകനാകുന്നു, അല്ലെങ്കിൽ മകളാകുന്നു. സോ ആ അവകാശത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കണം. ആമേൻ. സാഹചര്യങ്ങളുടെ മധ്യത്തിൽ പറയണം, ഞാൻ ആരാണെന്നറിയാമോ? ഞാൻ ദൈവത്തിൻ്റെ മകനാണ്. യെസ്. ഞാൻ ആരാണെന്നറിയാമോ? ഞാൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. ഹല്ലേലൂയ. ആ ഒരു ബോധ്യത്തിൽ വേണം ഓരോ ദൈവ പൈതലും ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ. കേട്ടോ, ഈ വചനം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം. ത്രൂ ഔട്ട് ദ ഡേ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യും, നിങ്ങളുടെ ലൈഫ് മാറി മാറി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ വളരും, വർദ്ധിക്കും, പെരുകും. വി ആർ ബ്ലെസ്ഡ്, വി ആർ റിയലി ബ്ലെസ്ഡ്, വി ആർ പെർമനൻ്റ്ലി ബ്ലെസ്ഡ് ആൻഡ് ഹൈലി ഫേവേർഡ്. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവകൃപയും സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതം വർദ്ധിച്ച് പെരുകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗോഡ് ബ്ലസ് യു, ഗോഡ് ബ്ലസ് യു, ഗോഡ് ബ്ലസ് യു. മറക്കല്ലേ, ഇന്ത്യൻ സമയം രാത്രി 9:00, അതിന് മുമ്പേ ജോയിൻ ചെയ്യണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.